ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. കടലമാവാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കടലമാവ് യൂസ് ചെയ്യുമ്പോൾ ചിലരുടെ വയറ് അപ്സെറ്റാവാറുണ്ട്. അതില്ലാതെയാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മല്ലിയില അല്ലെങ്കിൽ പുതിന ഇല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളിയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ടും നന്നായി ചെറുതായി പൊടിയായി അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇനി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. തീരെ ലൂസാവാതെ എന്നാൽ അത്ര തിക്കാവാതെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി ലൂസാക്കി എടുക്കാം. ഇപ്പോൾ 1 കപ്പ് കടലമാവിലേക്ക് 3/4 കപ്പ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. നന്നായി വല്ലാതെ പരത്തിയെടുക്കണ്ട, ചെറിയ ദോശകളാക്കി എടുക്കുന്നതാണ് നല്ലത്. നമുക്കിതൊന്ന് മൂടിച്ച് വേവിക്കാം. ഒരു വശമായിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതും ഇതുപോലെ ചുട്ടെടുക്കാം. കപ്പ് കടലമാവിൽ നിന്ന് നമുക്ക് 5 ദോശയാണ് കിട്ടിയിരിക്കുന്നത്. ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു റെസിപ്പി ആയിട്ട് പിന്നെ കാണാം.